കേരള സർക്കാർ നമുക്ക് വേണ്ടി വന്നിരിക്കുന്നു. ഓണക്കിറ്റ് ഓപ്പൺ ചെയ്യുന്നതിന്റെ ഏതാനും ചില ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛന്മാരെ, അപ്പൊ നമുക്ക് നമ്മുടെ മച്ചാന് കിട്ടിയ ഓണക്കിറ്റ് ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതിനകത്ത് എന്തൊക്കെ കുന്തങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ സർക്കാർ ചെയ്ത ഒരു നല്ല കാര്യമാണെന്ന് അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും സഹായകരമാകുന്ന ഒരു രീതിയിൽ ഇത്രയും സാധനങ്ങൾ ഒരു കിറ്റായി തന്നു. ഇതിന് ആ പുറകിലത്തെ അഴിമതിയും കാര്യങ്ങളും ആരോപണങ്ങളൊന്നും നമ്മൾ നോക്കുന്നില്ല. നമുക്ക് കിട്ടിയ സാധനങ്ങൾ നമ്മളൊന്ന് നോക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് അതൊക്കെ. അപ്പൊ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 5 കിലോ പഞ്ചസാര 5 കിലോ അല്ല, 3 കിലോ ആയിരിക്കും. 3 2 ഒന്ന് ഒന്നര 2 കിലോ വരുമല്ല. അത് പിന്നെയും പഞ്ചസാര മൊത്തത്തിൽ അങ്ങനെ 3 കിലോ പഞ്ചസാര ആയിട്ടുണ്ട്. ശർക്കരയ്ക്ക് വരെ ഇപ്പൊ പഞ്ചസാര കൊടുക്കുന്നത്. കേരളത്തിലെ ആൾക്കാർ ഷുഗർ വന്ന് ചാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ പപ്പടം, ശ്രീശാസ്ത്ര കേരള പപ്പടം, ശബരിയുടെ 2 തേങ്ങയുടെ എണ്ണ. ആ 2 തേങ്ങയുടെ എണ്ണ വരുന്നുണ്ട്. സാവറോ നിങ്ങൾക്ക് ഇപ്പൊ പായസം വേണമെങ്കിൽ സേമിയ, സാമ്പാർ, ആ സാമ്പാർ വെക്കാനുള്ള സാധനം, കൊറിയാണ്ടർ പൗഡർ, ആ പൗഡർ, മഞ്ഞപ്പൊടി, ചെറുപയറ്, ചില്ലിപ്പൊടി അല്ല ചില്ലി പൗഡർ, സപ്ലൈക്കോ സപ്ലൈക്കോ, താങ്ക് യു സപ്ലൈക്കോ. ആരോ നുറുക്കി പോകാൻ പോകും. എന്താ സാധനം? നുറുക്കലരി. ആ നുറുക്കലരി, ബ്രോക്കൺ റൈസോ അങ്ങനെ എന്താണ് ഇംഗ്ലീഷ് പറയുന്നത്? നമ്മൾ ഇംഗ്ലീഷ് മീഡിയം അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് വരുന്ന അറിയത്തില്ല. ബ്രോക്കൺ വീറ്റ്, ബ്രോക്കൺ റൈസോ സംതിങ് ആണ്. എന്താണെങ്കിലും അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 10 ഐറ്റമാണ് ഇപ്പം വന്നിരിക്കുന്നത്. 12 ഐറ്റം എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷേ ഇപ്പം ഇവിടെ 10 ഐറ്റേ ഉള്ളൂ. സംഭവം എന്നറിയില്ല. ഏതായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്ക് ഓണത്തിന് ഇങ്ങനൊരു അവസരം അല്ലെങ്കിൽ ഇങ്ങനെയൊരു കിറ്റ് തന്നതിന് എൻ്റെ പേരിലും ഈ പറയുന്ന നമ്മുടെ ചങ്കിൻ്റെ പേരിലും മണവാളൻ സർസിൻ്റെ പേരിലും കേരള സർക്കാരിനോട് ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊക്കെ വെച്ചിട്ട് സാമ്പാറും പായസമൊക്കെ വെച്ച് ഞങ്ങൾ കഴിക്കാം. ശർക്കര തരാതെ പഞ്ചസാര തന്നു സഹായിച്ച സപ്ലൈക്കോയ്ക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നന്ദി.